Hello, welcome to Computer Science Sir. Our subject problem solving using C and topic type conversions in expressions. There are two types of conversions, implicit type conversion and explicit type conversion. We have studied what is an expression. It is a combination of operands, operators and syntax that reduces to a single value. Then implicit type conversion, before that, let's discuss one point. We know pi divided by 2. We know the result is 2.5, right? But in C or in programming, we will get it as 2 only because we are doing an integer arithmetic, right? 5 is an integer and 2 is an integer. We are doing integer arithmetic. When both operands are integers, then the result will be also integer. So here, in 2.5, the 0.5 part got truncated and our result will be 2. So this is not right, correct? We need 2.5 to get a correct result. So to get 2.5, we can make any of them fractional number. Like we can either write 5.0 by 2. We will get the result as 2.5. Instead of 2, we will get 2.5. Or we can write as 5 divided by 2.0. Here also, 5 divided by 2.0. Here also, we will get 2.5. So, what happens here? What happens is that here 5.0, which means this is a floating point number, float. 2 is an integer number. When any of the operand is float, the result will be float. Which means this 2 is converted to a floating point number and we get a real arithmetic, which means our result will be a real number. Appo inganeyana concept varu adayathu convert cheyanam rendu operandum rendu type anengile we are converting one operand to other one operand type to other type. So that's the concept. Let's start. C permits mixing of constants. C permits mixing of constants and variables of different types in an expression. C automatically converts any intermediate values to the proper type so that the expression can be evaluated without losing any significance. Appa nammal ivda nokkumbo 2.5 inu pagaram 2 kittu kenjal adu correct aano allallo avade nammal significance loss enneyanu. So, namukku C automatically endeyna chaale converts intermediate values to proper exact type. അങ്ങനെ കൺവേർട്ട് ചെയ്യുമ്പോൾ അത് എൻഷുർ ചെയ്യുന്ന കാര്യമാണ് വിതൗട്ട് ലൂസിങ് എനി സിഗ്നിഫിക്കൻസ്. ദിസ് ഓട്ടോമാറ്റിക് കൺവേർഷൻ ഇറ്റ്സ് നോൺ ആസ് ഇംപ്ലിസിറ്റ് ടൈപ്പ് കൺവേർഷൻ. ഡ്യൂറിംഗ് ഇവാലുവേഷൻ ഇറ്റ് അഡേഴ്സ് ടു വെരി സ്ട്രിക്ട് റൂൾസ് ഓഫ് ടൈപ്പ് കൺവേർഷൻ. ഇനി ഇതാണ് നമ്മളുടെ റൂൾ കേട്ടോ. ഇഫ് ദ ഓപ്പറാൻസ് ആർ ഓഫ് ഡിഫറെൻറ്റ് ടൈപ്സ് ദ ലോവർ ടൈപ്പ് ഇസ് ഓട്ടോമാറ്റിക്കലി കൺവേർട്ടഡ് ടു ദ ഹയർ ടൈപ്പ് ബിഫോർ ദ ഓപ്പറേഷൻ പ്രൊസീഡ്സ്. ദിസ് ഇസ് വാട്ട് ഹാപ്പൻസ് റിയലി. If the operands are of different types, the lower type operand is converted to higher type automatically. അങ്ങനെ ഹയർ ടൈപ്പിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ ഒരിക്കലും നമുക്ക് അതിൻ്റെ സിഗ്നിഫിക്കൻസ് ലോസ് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടാവോ ഇല്ല. ഓക്കെ, ദ റിസൾട്ട് ഈസ് ഓഫ് ദ ഹയർ ടൈപ്പിലായിരിക്കും നമ്മളുടെ റിസൾട്ട് ഉണ്ടാവുക. അപ്പം ഇതാണ് ഇംപ്ലിസിറ്റ് ടൈപ്പ് കൺവേർഷൻ. അതായത് സിസ്റ്റം ആണ് ചെയ്യുന്നത്, ഓട്ടോമാറ്റിക് കൺവേർഷൻ ആണ്. ഓട്ടോമാറ്റിക് കൺവേർഷനിൽ ലോവർ ടൈപ്പ് ഇസ് കൺവേർട്ടഡ് ടു ഹയർ ടൈപ്പ്. അപ്പോൾ ഏതൊക്കെ ടൈപ്പാണ് ലോവർ, ഏതൊക്കെ ടൈപ്പാണ് ഹയർ എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം. ദിസ് ഇസ് ദ കൺവേർഷൻ ഹയറാർക്കി. സോ ഹിയർ ഷോർട്ട് ആൻഡ് കെയർ, അത് സെയിം പ്രയോറിറ്റി തന്നെയാണ്. ദെൻ ഇൻ ദിസ് ഹയർ ദാൻ ദിസ് ഷോർട്ട് ആൻഡ് കെയർ. ഇൻറ്റിന് മേലെയാണ് അൺസൈൻഡ് ഇൻ. അതായത് ഇൻ ക്യാൻ ബി ഇൻറ്റും അൺസൈൻഡ് ഇൻറ്റും വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അൺസൈൻഡ് ഇൻറ്റിലോട്ട് കൺവേർട്ട് ചെയ്യും. അൺസൈൻഡ് ഇൻറ്റ് ആൻഡ് ലോങ് ഇൻറ്റ്, ലോങ് ഇൻറ്റിലോട്ട് കൺവേർട്ട് ചെയ്യും. ലോങ് ഇൻ്റ് ആൻഡ് അൺസൈൻഡ് ലോങ് ഇൻ്റ്, നമുക്കറിയാം അൺസൈൻഡ് ലോങ് ഇൻ്റ് ആണ് ഏറ്റവും വലുത് ഇൻറ്റിൻ്റെ കാറ്റഗറിയിൽ. സോ അതിലോട്ട് കൺവേർട്ട് ചെയ്യും. ഇൻറ്റിനേലും വലുതാണ് ഫ്ലോട്ട്, ഡബിൾ ഇസ് ഹയർ ദാൻ ഫ്ലോട്ട്, ലോങ് ഡബിൾ ഇസ് ഹയർ ദാൻ ഡബിൾ. അപ്പോൾ ഇതാണ് കൺവേർഷൻ ഹയറാർക്കി. ഇതിൽ ഏത് ചെറുത് വന്നു കഴിഞ്ഞാൽ രണ്ടെണ്ണം മിക്സ് ചെയ്ത് വന്നാലും വലുതിലേക്ക് കൺവേർട്ട് ചെയ്തു. ഓക്കെ, പ്രോസസ് ഓഫ് ഇംപ്ലിസിറ്റ് ടൈപ്പ് കൺവേർഷൻ. ഇപ്പോൾ ഒരു ചെറിയൊരു എക്സാമ്പിൾ ആണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത്, ഈ ഒരു ഇൻ ടൈപ്പ് കൺവേർഷൻ്റെ പ്രോസസ്സ്. അപ്പോൾ നോക്കിക്കോ, ഇൻറ്റ് ഐ എക്സ്. അപ്പോൾ ഒരു ഇൻറ്റിൽ രണ്ട് വേരിയബിൾ വന്നിട്ടുണ്ട്,
ഫ്ലോട്ടിനകത്ത് ഒരു വേരിയബിൾ എഫ്, ഡബിളിനകത്ത് ഡി, ഡി ഡബിൾ ആണ് ലോങ് ഇൻറ്റ്, ഇത് വൺ അല്ല, അത് എൽ ആണ് കേട്ടോ. ലോങ് ഇൻറ്റില് എൽ. ഓക്കെ, അപ്പോൾ നമ്മളുടെ എക്സ്പ്രഷൻ നോക്കിക്കോളൂ. എക്സ്പ്രഷൻ എന്ന് പറയുന്നത് എൽ ബൈ ഐ, എൽ ഡിവൈഡർ ബൈ ഐ പ്ലസ് ഐ ഇൻറ്റു എഫ് മൈനസ് ഡി, ഇതാണ് നമ്മളുടെ എക്സ്പ്രഷൻ. അപ്പോൾ ഈ എക്സ്പ്രഷൻ ഇവാലുവേറ്റ് ചെയ്യാൻ പോവാണ്. ഇവാലുവേഷൻ ഓഫ് എക്സ്പ്രഷനും അരിത്തമെറ്റിക് ഓപ്പറേറ്റേഴ്സിൻ്റെ പ്രസിഡൻസും ഒക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ എക്സ്പ്രഷൻ ഇവാലുവേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ലെഫ്റ്റ് ടു റൈറ്റ് നോക്കണം. അതിനകത്ത് തന്നെ രണ്ട് ഹയർ പ്രയോറിറ്റി ഏതിനാണ് നോക്കുക. അപ്പോൾ ഇവിടെ ഡിവൈഡഡ് ബൈ ഉണ്ട്, സ്റ്റാറും ഉണ്ട്, ഐ മീൻ മൾട്ടിപ്ലിക്കേഷനും ഉണ്ട്. ഇത് രണ്ടിനും ഈക്വൽ പ്രയോറിറ്റി ആണ്. പക്ഷേ ഓർഡർ നോക്കുമ്പോൾ ലെഫ്റ്റ് ഉള്ളത് ഈ ഡിവൈഡർ ആയ കാരണം ഇത് ആദ്യം ചെയ്യണം, വിച്ച് മീൻസ് എൽ ബൈ ഐ ആണ് ആദ്യം ചെയ്യേണ്ടത്. എൽ ഇസ് ഓഫ് ലോങ് ഇൻറ്റ്, ഐ ഈസ് ഓഫ് ഇൻറ്റ് ടൈപ്പ്. അപ്പോൾ എന്ത് വേണം, ഹയർ ടൈപ്പിലോട്ടാണ് കൺവേർട്ട് ചെയ്യേണ്ടത്. അപ്പം ഐനെ നമ്മൾ ഇൻറ്റിന്ന് മാറ്റി ലോങ്ങിലോട്ട് കൺവേർട്ട് ചെയ്തു, റൈറ്റ്? ദെൻ എൽ ഓൾറെഡി ലോങ്ങിലാണ്, അപ്പോൾ എൽ ഡിവൈഡ് ബൈ ഐ കിട്ടുന്ന റിസൾട്ട് എന്തിലായിരിക്കും, ലോങ്ങിൽ തന്നെയായിരിക്കും റിസൾട്ട്. അപ്പോൾ അതവിടെ കഴിഞ്ഞു. ഇനി സെയിം ടൈം നമുക്ക് സ്റ്റാർ ചെയ്യാം. അടുത്ത ഇത് പ്രയോറിറ്റി സ്റ്റാറിനാണ്. അപ്പോൾ ഐ ഇൻറ്റു എഫ്, ഐ ഇൻറ്റ് ആണ്, എഫ് ഫ്ലോട്ടാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്തുവാകും, ഇൻറ്റ് ഫ്ലോട്ടാക്കി കൺവേർട്ട് ആവും. അപ്പോൾ ഈ ഐ ഫ്ലോട്ടാക്കി കൺവേർട്ട് ചെയ്തു, ദെൻ ഐ ഇൻറ്റു എഫ് ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് എന്തിലായിരിക്കും, ഫ്ലോട്ട് തന്നെയായിരിക്കും. ഇനി അപ്പോൾ അത് കഴിഞ്ഞു. ഇനി ഇവിടെ പ്ലസ്സും മൈനസും ആണുള്ളത്, രണ്ടിനും ഈക്വൽ പ്രയോറിറ്റി ആണ്. അപ്പോൾ ആദ്യം വരുന്ന പ്ലസ് ആയതുകൊണ്ട് അത് ചെയ്യാം. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ഡാറ്റ ടൈപ്പ് ലോങ് ആണ്, ലോങ് ഇൻറ്റ്, ലോങ് ഇൻറ്റ്, റൈറ്റ്? ലോങ് ഇൻറ്റ് പ്ലസ് ഫ്ലോട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തുണ്ടാവും, ഫ്ലോട്ടാണ് വലുത് അല്ലേ. അപ്പോൾ ലോങ് ഇൻറ്റിനെ ഓട്ടോമാറ്റിക്കലി ഫ്ലോട്ടാക്കി കൺവേർട്ട് ആവും. ദെൻ നമ്മളുടെ ഇത് രണ്ടും തമ്മിലുള്ള പ്ലസ് ചെയ്യുമ്പോഴത്തെ റിസൾട്ട് എന്താ, ഫ്ലോട്ട് തന്നെ. അപ്പോൾ ഫ്ലോട്ട് കിട്ടി. ഇനി എന്താ, ആ റിസൾട്ടിനെ മൈനസ് ഡി ആണ് ചെയ്യേണ്ടത്. അതിൽ ഡി ഡബിൾ ആണ്, നമ്മളുടെ റിസൾട്ട് ഫ്ലോട്ടും. അപ്പോൾ ഫ്ലോട്ടിനേക്കാളും വലുത് ഡബിൾ ആണ്. സോ ഫ്ലോട്ട് ഇസ് കൺവേർട്ടഡ് ടു ഡബിൾ, ദെൻ റിസൾട്ട് ഇസ് ഡബിൾ വാല്യൂ. ഇനിയിപ്പോൾ നോക്കുമ്പോൾ എക്സ് ഈക്വൽ ടു ഡബിൾ ആണ്, അതായത് ഇൻറ്റ് എക്സ്, എക്സിൻ്റെ വാല്യൂ ഇൻറ്റും ഈ സൈഡ് റൈറ്റ് സൈഡിൽ ഡബിളും ആണ്. അപ്പോൾ ഈ ഓട്ടോമാറ്റിക്കലി ഈ ഇൻറ്റ് ഡബിൾ ആക്കി കൺവേർട്ട് ചെയ്യും. അങ്ങനെ നമ്മളുടെ ഫൈനൽ വാല്യൂ ഡബിൾ ആയിട്ടാണ് കിട്ടുക. ഇതാണ് പ്രോസസ് ഓഫ് ഇംപ്ലിസിറ്റ് ടൈപ്പ് കൺവേർഷൻ. ഓക്കെ, കൺസെപ്റ്റ് ക്ലിയർ ആയെന്ന് വിചാരിക്കാം. അപ്പം നമുക്കിനി അടുത്തതിലേക്ക് പോവാം. അപ്പോൾ ഇംപ്ലിസിറ്റ് പറഞ്ഞു. ഇനി അപ്പോൾ എന്താണ് ഈ എക്സ്പ്ലിസിറ്റ്? അപ്പോൾ ഇംപ്ലിസിറ്റ് ചെയ്യുന്നത് സിസ്റ്റം ആണെന്ന് പറഞ്ഞു. നമുക്ക് യൂസറിന് റോളൊന്നുമില്ല, ഓട്ടോമാറ്റിക് കൺവേർഷൻ ആണ് ഇംപ്ലിസിറ്റ്. എപ്പോഴും ലോവർ ടൈപ്പിൽ നിന്ന് ഹയർ ടൈപ്പിക്ക് മാത്രമാണ് ഇംപ്ലിസിറ്റിൽ കൺവേർഷൻ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതിൽ ലോസ്ലെസ് ആണ്, ഐ മീൻ എറോസ് ഒന്നും ഉണ്ടാവില്ല, സിഗ്നിഫിക്കൻസ് ലോസ് ചെയ്യൊന്നുമില്ല കൺവേർഷൻ. എപ്പോഴും ലോവർ ടൈപ്പിൽ നിന്ന് ഹയർ ടൈപ്പിലേക്കാണ് കൺവേർഷൻ നടക്കുക. ഇനി എക്സ്പ്ലിസിറ്റ് ടൈപ്പ് കൺവേർഷൻ എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആണ്. അതായത് ഇത് മറ്റേത് പ്രോഗ്രാമാണ്, ഐ മീൻ സിസ്റ്റമാണ് ഡിസൈഡ് ചെയ്യുന്നത് വെച്ചാൽ ഇത് ഡിസൈഡ് ചെയ്യുന്നത് യൂസറാണ്. യൂസർ വിൽ ഡിവൈൻ ഹൗ ടു കൺവേർട്ട്. ഇവിടെ നമുക്ക് റെസ്ട്രിക്ഷൻ ഒന്നുമില്ല, ലോ ടു റൈറ്റ്, ഹൈ ടു ലോ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എങ്ങനെ വേണമെങ്കിലും എനി മോഡ് ഓഫ് കൺവേർഷൻ ഇസ് പോസിബിൾ ഹിയർ. ദർ ആർ ഇൻസ്റ്റാൻസസ് വെൻ വി വോണ്ട് ടു ഫോഴ്സ് എ ടൈപ്പ് കൺവേർഷൻ ഇൻ എ വേ ദാറ്റ് ഇസ് ഡിഫറെൻ്റ് ഫ്രം ദ ഓട്ടോമാറ്റിക് കൺവേർഷൻ. വി നോ അവർ ഓട്ടോമാറ്റിക് കൺവേർഷൻ ഇസ് ഓൾവേസ് ഫ്രം ലോവർ ടൈപ്പ് ടു ഹയസ്റ്റ് ടൈപ്പ് ഇൻ ദ ടു ഫ്ലോട്ട്, ഫ്ലോട്ട് ടു ഡബിൾ, എക്സെട്ര. ഇഫ് വി വോണ്ട് ടു കൺവേർട്ട് എ ഫ്ലോട്ട് ഡാറ്റ ടൈപ്പ് ടു ഇഞ്ച് ഓർ ഇൻറ്റ് ഡാറ്റ ടൈപ്പ് ടു ക്യാർ, എ ഡബിൾ ടു ഇഞ്ച്, ഹിയർ വി യൂസ് ദിസ് എക്സ്പ്ലിസിറ്റ് ടൈപ്പ് കൺവേർഷൻ. ഫോർ എക്സാമ്പിൾ, ദ കാൽക്കുലേഷൻ ഓഫ് റേഷ്യോ ഓഫ് ഫീമെയിൽസ് ടു മെയിൽസ് ഇൻ എ ടൗൺ, town female number and male number. This is a ratio. Ratio is calculated by dividing the female number divided by the male number, and both number will be int type, right? Like 53, 62, something like that. And we need our ratio in floating point form. Then two integer numbers are getting dividing, we get 10 integer as result, but that's not correct for the ratio. Since female number and male number are declared as integers in the program, the decimal part of the result of division would be lost and ratio would represent the wrong figure. This problem can be solved by converting locally one of the variable to the floating point. നമ്മൾ കുറച്ച് മുന്നേ ഞാൻ കാണിച്ചു, അതായത് 5/2 ചെയ്തപ്പോൾ നമുക്ക് 2 കിട്ടി, പക്ഷേ നമ്മൾ ഏതെങ്കിലും ഒരെണ്ണത്തിന് 5.0 2.0 ആക്കി, ഇപ്പോൾ എക്സാക്ട്ലി 2.5 കിട്ടും. അപ്പോൾ അതേ കൺസെപ്റ്റ് തന്നെയാണ്, നമ്മൾ ഏതെങ്കിലും ഒരു വേരിയബിളിനെ വി ആർ കൺവേർട്ടിംഗ് ഇറ്റ് ലോക്കലി ടു ഫ്ലോട്ടിംഗ് പോയിന്റ്.
അപ്പോൾ ഇവിടെ നമ്മൾ ഇൻറ്റുന്ന് ഫ്ലോട്ട് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇൻറ്റുന്ന് ഫ്ലോട്ട് ആക്കുകയാണ്. റേഷ്യോ ഇസ് ഈക്വൽ ടു ഫ്ലോട്ട് ഓഫ് ഫീമെയിൽ നമ്പർ ഡിവൈഡഡ് ബൈ മെയിൽ നമ്പർ. ഇതാണ് ഈ ഒരു പോർഷനാണ് ഫ്ലോട്ടിലോട്ട് കൺവേർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഫീമെയിൽ നമ്പർ എന്നുള്ള വാരിയബിളിനെ ഇവിടെ മാത്രമാണ് ഫ്ലോട്ടിലേക്ക്, അതായത് ഈ ഫീമെയിൽ നമ്പറിനെ കംപ്ലീറ്റ് ആയിട്ട് ഫ്ലോട്ടിംഗ് പോയിന്റ് ആക്കിയിട്ടില്ല. ഫീമെയിൽ നമ്പർ ഈ ഒരു ഇൻസ്റ്റൻസിൽ മാത്രം അത് ഫ്ലോട്ടിംഗ് പോയിന്റ് ആയിരിക്കും. ടെമ്പററിലി ആണ് കൺവേർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതിൽ ഒരെണ്ണം ഇത് ഇവിടെ ആക്കാം അല്ലെങ്കിൽ മെയിൽ നമ്പറിനെ ആക്കാം, ഏതെങ്കിലും ഒരാളെ ടെമ്പററിലി ഫ്ലോട്ട് ആക്കി കഴിഞ്ഞാൽ നമ്മളുടെ റേഷ്യോ ഫ്ലോട്ടിൽ കിട്ടും. ദ ഓപ്പറേറ്റർ ഫ്ലോട്ട് കൺവേർട്സ് ദ ഫീമെയിൽ നമ്പർ ടു ഫ്ലോട്ടിംഗ് പോയിന്റ്. ദ ടൈപ്പ് ഓഫ് ഫീമെയിൽ നമ്പർ റിമെയിൻസ് ആസ് ഇൻറ്റ് ഇൻ ദ അതർ പാർട്സ് ഓഫ് പ്രോഗ്രാം. മനസ്സിലായാലോ, ഫീമെയിൽ നമ്പർ ഇൻറ്റ് തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല. അത് ഇവിടെ മാത്രം നമ്മൾ ലോക്കലി ചേഞ്ച് ചെയ്യുന്നതാണ്. ദ എക്സ്പ്ലിസിറ്റ് ടൈപ്പ് കൺവേർഷൻ ഓർ ഇറ്റ് ഇസ് ഓൾസോ നോൺ ആസ് ടൈപ്പ് കാസ്റ്റിംഗ് ഇസ് എ ടൈപ്പ് കൺവേർഷൻ വിച്ച് ഇസ് എക്സ്പ്ലിസിറ്റ്ലി ഡിഫൈൻഡ് വിത്തിൻ എ പ്രോഗ്രാം ഇൻസ്റ്റെഡ് ഓഫ് ബീയിങ് ഡൺ ബൈ എ കമ്പൈലർ ഫോർ ഇംപ്ലിസിറ്റ് ടൈപ്പ് കൺവേർഷൻ. ഇറ്റ് ഇസ് ഡിഫൈൻഡ് ബൈ ദ യൂസർ ഇൻ ദ പ്രോഗ്രാം യൂസിംഗ് ടൈപ്പ് ഓപ്പറേറ്റർ. അത് പാരാന്തസിസിനകത്ത് തന്നെ വേണം ടൈപ്പ് കേട്ടോ. ഇതാണ് നമ്മളുടെ ഓപ്പറേറ്റർ. ദിസ് കൺവേർഷൻ അലൗസ് ദ യൂസർ ടു ടെമ്പററിലി കൺവേർട്ട് എ ഡാറ്റ ടൈപ്പ് ഇൻ ടു എനി അതർ ഡാറ്റ ടൈപ്പ്. ഒരു ഡാറ്റ ടൈപ്പ് നിന്ന് വേറെ എവിടേക്ക് വേണമെങ്കിലും കൺവേർട്ട് ചെയ്യാനായിട്ട് നമ്മളുടെ ടൈപ്പ് ഓപ്പറേറ്റർ ഹെൽപ്പ് ചെയ്യും. ആൻഡ് ദിസ് ഇസ് സിൻടാക്സ് ടൈപ്പ് നെയിം എക്സ്പ്രഷൻ. ഓക്കെ, ഇവിടെയാണ് ടൈപ്പ്, ദെൻ എക്സ്പ്രഷൻ എന്താണെന്ന് വെച്ചാൽ കൊടുക്കുക. ടൈപ്പ് നെയിം ഇസ് വൺ ഓഫ് ദ സ്റ്റാൻഡേർഡ് സി ഡേറ്റ ടൈപ്പ് ആൻഡ് എക്സ്പ്രഷൻ ക്യാൻ ബി എ കോൺസ്റ്റന്റ് വേരിയബിൾ എനിത്തിങ്. കുറേ എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട് നമ്മൾ. എക്സ് ഈക്വൽ ടു ഇൻഡ് ഓഫ് 7.5. അപ്പോൾ ഇതൊരു കോൺസ്റ്റന്റ് ആണ് നമ്മളുടെ എക്സ്പ്രഷൻ. അതിനെ ഇൻഡാക്കാന്ന് വെച്ചാൽ എന്താ റിസൾട്ട്? എക്സിലേക്ക് 7 ആയിരിക്കും കിട്ടുക. 0.5 ട്രങ്കേറ്റ് ചെയ്ത് കളഞ്ഞു. എ ഇസ് ഈക്വൽ ടു ഇൻഡ് ഓഫ് 21.3 ഡിവൈഡഡ് ബൈ ഇൻഡ് ഓഫ് 4.5. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഇൻറ്റാക്കുക, അതായത് ഇവിടെ 21 ആയി ഡിവൈഡഡ് ബൈ ഇവിടെ 4 ആയി, 21/4 കിട്ടും. വൈ ഇസ് ഈക്വൽ ടു, ഇപ്പം ഇൻറ്റർനെ വെക്കണമെന്നില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് എക്സാമ്പിൾ എഴുതി വന്നപ്പോൾ അങ്ങനെ ആയിരുന്നു. മാത്രം നമുക്ക് ഏത് വേണമെങ്കിലും വെക്കാം, ഫ്ലോട്ടോ ഡബിളോ എന്തോ ക്യാറോ എന്ത് വെക്കാം. സോ എ പ്ലസ് ബിനെ ഇൻറ്റാക്കി മാറ്റുക. അപ്പോൾ ആദ്യം എ പ്ലസ് ബി കാണുക, കിട്ടുന്ന വാല്യൂവിനെ കൺവേർട്ടിംഗ് ടു ഇൻറ്റ്. സോ ദിസ് ഇസ് എക്സ്പ്ലിസിറ്റ് ടൈപ്പ് കൺവേർഷൻ. ഇപ്പോൾ ടൈപ്പ് കൺവേർഷൻ അതിൻ്റെ സിനാരിയോ എന്താണ്, അതിൻ്റെ നീഡ് എന്താണ്, ദ ടു ഡിഫറെൻ്റ് ടൈപ്സ് ഓഫ് കൺവേർഷൻസ് അല്ലെ, ഇംപ്ലിസിറ്റ് കൺവേർഷൻ ആൻഡ് എക്സ്പ്ലിസിറ്റ് കൺവേർഷൻ. ഹോപ്പ് എവറിതിങ് ഇസ് ക്ലിയർ. താങ്ക് യു.